അപ്പോൾ നമ്മൾ പിടിച്ച മീനുമായിട്ട് നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. നമ്മൾ വണ്ടിയിൽ തന്നെ വെച്ചേക്കും. നമ്മൾ വെട്ടഴിച്ചെടുത്തിട്ട് നോക്കി. നമ്മളത് മീനുമായിട്ട് നമ്മൾ അകത്തോട്ട് കയറുവാണ്. നമ്മുടെ ചാനലിൻ്റെ ആദ്യത്തെ സ്നേക്ക് ഹെഡ് ഫിഷിംഗ് വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാകണം. ഓക്കെ, അപ്പം ഞാൻ മീനിനെ നന്നായിട്ടൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പം നമ്മൾ പിടിച്ച മീനാണ്. വെരി നൈസ്. ഏകദേശം 2 കിലോ ഉണ്ട് കേട്ടോ മീൻ. 2 കിലോ എടുത്തുണ്ട്. ഓക്കെ, ഹായ് ഗൈസ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ CM ഫിഷിംഗ്. അപ്പോൾ നമ്മളിന്ന് ആലപ്പുഴ കുട്ടനാടാണ് വന്നിരിക്കുന്നത്. നമ്മൾ സ്നേക്ക് ഹെഡിനെ അടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കാസ്റ്റിംഗ് തുടങ്ങണേ ഉള്ളൂ. അപ്പോൾ ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ലൂക്കാനയുടെ ലാവാ സ്പിൻ 8 ഫീറ്റ് റോഡാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഷിമാനോ FX 4000 ആണ് റീൽ ഉപയോഗിച്ചിരിക്കുന്നത്. റിക്കുമാർ 31 LB ബ്രൈഡ് ലൈനാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഫ്രോഗ്, അപ്പോൾ ഇന്ന് ലീഡറൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. 40 LBയുടെ 2 അടി നീളത്തിൽ നമ്മൾ ലീഡറൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഫ്രോഗ് ടെറിയുടെ ഫ്രോഗാണ്, 17 ഗ്രാമിൻ്റെ ഫ്രോഗ്. അപ്പോൾ നമ്മൾ വന്നിരിക്കുന്ന സ്പോട്ടുണ്ട്. ഇടയ്ക്ക് പായലായിപ്പോയി, മുഴുവൻ പോളൊന്ന് നിറഞ്ഞു കിടക്കുവാണ്. ഇടയ്ക്ക് ചെറിയ ചെറിയ ഗ്യാപ്പുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളവിടെ കാസ്റ്റ് ചെയ്ത് നോക്കുവാണ്. ഓക്കെ,
ആ അടിച്ചടിച്ച് അടി നമുക്കൊരു ചെയർമീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. ടീംസ് നല്ല അടിപൊളി ഒരു സാധനം അടിച്ചിട്ടുണ്ട് നമുക്ക്. അതെ, നമുക്കൊരു അടിപൊളി ഒരു ചെയർമീൻ അടിച്ചിട്ടുണ്ട്. ഓ ഹെവി. നല്ല അടിപൊളി ഒരു സാധനം അടിച്ചാണ് നമുക്ക്. അപ്പോൾ അടിപൊളിയായിട്ട് ഒന്ന് കാണിച്ചു തരാം കേട്ടോ ചെയർമീൻ. ഓക്കെ, കപ്പ് കണ്ട അടിപൊളി ഒരു ചെയർമീൻ അടിച്ചാണ് നമുക്ക്. നമ്മുടെ തെറിയുടെ ഫ്രോഗ് എൻ്റെ വായിൽ കിടക്കുവാണ്. ഏകദേശം നല്ല അടിപൊളി ഒരു സാധനം. തെറിയുടെ ഫ്രോഗിൽ അടിച്ചിരിക്കുന്നത്. അപ്പം അവൻ ഇപ്പം നമ്മൾ ഊരിയിട്ടില്ല, വായി തന്നെ ഇരിപ്പുണ്ടാവില്ല.
ആ ടീമേ. അപ്പോൾ നമുക്കൊരു അടിപൊളി ഒരു ചെയർമീൻ അടിച്ചിട്ടുണ്ട്. ഇതേ അടിപൊളി ഒരു സാധനം. ഏകദേശം 2 കിലോ അടുത്ത് കാണും. 2 കിലോ ഉണ്ട്. നമ്മൾ ആലപ്പുഴ കുട്ടനാട് വന്നിട്ടാണ് ചെയർമീൻ അടിച്ചിരിക്കുന്നത്. കേട്ടോ, സൂപ്പർ. അപ്പോൾ ഓക്കെ, നമ്മൾ ഇവനെയും കൊണ്ട് നമ്മൾ നേരെ പിന്നെ നമുക്ക് വെള്ളത്തിലിട്ട് വെക്കാം കേട്ടോ. നമുക്ക് അത് നമ്മൾ കൊല്ലി കൊണ്ടുവന്നിട്ട് നമുക്ക് കൊല്ലിക്കകത്തേക്ക് വെള്ളത്തിലിടാം. അല്ലെങ്കിൽ വീണ്ടും നമുക്കൊന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ കേസ്, അപ്പോൾ നമുക്ക് അടിപൊളി ഒരു ചെയർമീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ മീനുമായിട്ട് നമ്മൾ പോരുവാണ്. അപ്പോൾ നമ്മൾ ആലപ്പുഴ കുട്ടനാട് പൊങ്ങയെന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ ചൂണ്ടിടാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ കുറേ അധികം നേരം കാസ്റ്റ് ചെയ്തിട്ടാണ് നമുക്ക് അവനെ അടിച്ചത്. അപ്പോൾ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആദ്യം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരെയായിരിക്കും ഒരു ശുഭദിനം നേരുന്നു. ബൈ ബൈ. താങ്ക്സ് ഫോർ വാച്ചിങ്.